വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. RC കാറിൻ്റെ അൺബോക്സിങ് ആണ്. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. കുട്ടികളൊക്കെ ഇതാ കട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമുക്ക് പോവാം. എന്താണ് നിങ്ങൾക്ക് അറിയാം? എന്താണ് വിമാനാണ്? എന്താ പറയാ? കാറ്. അപ്പൊ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലേ? ജാനക്കറിയാം എല്ലാരും ഓരോന്ന് പറയണ്ടേ. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. എന്താ അറിയില്ലല്ലേ? ഓപ്പൺ ആക്കില്ലേ? ഓപ്പൺ ആക്ക. വേദിക്കിടല്ലേ? നല്ല പാക്കിംഗ് ആണല്ലേ? എന്തായാലും കുട്ടികളെ സന്തോഷം അല്ലേ? ചെറുത് സംഭവം മനസ്സിലായോ? എന്താണ് റിമോട്ട് കാറ്? എന്തിന് പ്രത്യേക ഒരു പേരുണ്ടല്ലോ. RC കാർ. മൂന്നാം ദിവസം നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 3600 ആണ് കേട്ടോ. ഇത് ഓഫറിലാണ് നമുക്ക് കിട്ടിയത്. 1550 നമുക്ക് ഓഫറിൽ കിട്ടിയത്. അപ്പോ ഇതിന്റെ പേരെന്താ? റോക്ക് റോളർ. അതാണ് ഇതിന്റെ പേര്. പിന്നെന്താ ഇതിന്റെ ഉള്ളത്? റേഡിയോ കൺട്രോൾ ഫ്രീക്വൻസി ആണ്. അപ്പൊ അത് റിമോട്ടിലാണ് ഈ കാർ വർക്ക് ചെയ്യുക കേട്ടോ. പിന്നെന്താ എഴുതിയിട്ടുള്ളത്? ഇതേപോലെയൊക്കെയാണ് ബോക്സും എഴുതിയിട്ടുള്ളത് കേട്ടോ. വയസ്സുള്ള കുട്ടികൾക്ക് കൊടുക്കരുത് എന്നുള്ളത് നിർദ്ദേശങ്ങളൊക്കെ ഈ ബോക്സുമ്മ കൊടുത്തിട്ടുണ്ട്. ഉള്ളത് ഒരു അഡാപ്റ്റർ ഉണ്ട്, പിന്നെ 4.8 വോൾട്ട് 4 ബാറ്ററി ഉണ്ട്. അപ്പോൾ ഇതാ നമുക്ക് വണ്ടിയിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മൾ മെയിൻ സാധനം, റിമോട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിന്ന് വർക്ക് ചെയ്ത് നോക്കാം അല്ലേ, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. ഇതിന്റെ കൂടെയുള്ള ചാർജർ കേട്ടോ. അപ്പൊ നമ്മളിത് കറണ്ടിന് കുത്തി വെക്കണം. അപ്പൊ ഇതിന് ഇത് കാണുന്നത് കണ്ടോ, ചാർജ് കുത്തി വെക്കാനുള്ള ഭാഗം ഇതാണ്. ഇവിടെയാണ് നമ്മൾ കറണ്ടിന് കണക്ട് ചെയ്യുന്നത് കേട്ടോ. കണക്ട് ചെയ്യുന്ന ഭാഗമാണ് ഇത് കണ്ടോ. ഫിറ്റ് ചെയ്യണത് നോക്കാം. ഇവിടെയാണ് ബാറ്ററി ഇടാന് ഓപ്പൺ ആക്കാനുള്ളത്. അപ്പൊ ദാ ഇവിടെ നമുക്ക് ബാറ്ററി കണക്ട് ചെയ്ത് കൊടുക്കാം. കണക്ട് ചെയ്തു. റിമോട്ടിനും ബാറ്ററി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ റിമോട്ടിനുള്ള ബാറ്ററി ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടില്ല. 1.5 വോൾട്ടിൻ്റെ 3 ബാറ്ററിയാണ് നമ്മൾ റിമോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. റിമോട്ടിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ടാണ് ബാറ്ററി ഇടാനുള്ള ഓപ്ഷൻ ഉള്ളത്. ബാറ്ററി ഇട്ട് ലൈറ്റ് ഒക്കെ കത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓടിച്ച് ബട്ടൺ ഒന്ന് ഓൺ ചെയ്യണം. അപ്പോൾ ഇതാ ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഓടിക്കല്ലേ. ലൈറ്റ് ഒക്കെ കത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഓൺ ആക്കിയപ്പോൾ
ഇതാ ഈ സ്വിച്ച് ഓൺ ആക്കണം. അപ്പോൾ ഇതാ ലൈറ്റ് കത്തുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെയാണ് മൂവ് ചെയ്യാനുള്ള സ്വിച്ച് കണ്ടോ. ഇതിനാക്കുമ്പോൾ ശബ്ദം കേൾക്കും. ഓണാക്കി നോക്കുക. നമ്മൾ കല്ലിൽ കൂടെ ഒന്ന് ഓട്ടി നോക്കുകയാണ്. കല്ലിന്റെ മുകളിലൊക്കെ ഒന്ന് കേറുണ്ടോ നമുക്ക് നോക്കാം. ഓണാക്കാട്ടോ. എങ്ങോട്ട് വളഞ്ഞു പോകും? ഈ വണ്ടിക്ക് സ്പീഡ് കൂടുതലായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒപ്പം ക്യാമറയും കൊണ്ട് ഓടാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ ഇത്രത്തന്നെ ഉള്ളൂ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.